മതി. ഇതാണ് കാർലോസ്, കാളിയാറച്ചന്റെ നെഞ്ചിൽ വാടക കത്തി താഴ്ത്തിയവൻ. നിന്നോടൊക്കെ എന്റെ കുഞ്ഞെന്ത് ദ്രോഹമാണാ ചെയ്തത്? നിന്നെ വിട്ട് അച്ഛനെ പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തിയത് ആരാ? എനിക്കവനെ വേണം. പറയടാ, പറ ആരാ നിന്റെ പിന്നിൽ? ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചോളാം. ഇവന്റെ ഉത്തരങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമോ മണിക്കരേ? എന്റെ നഷ്ടം ഇല്ല. ഈ ഭൂമിയിൽ എന്നെ പോലെ ശപിക്കപ്പെട്ടവനായിട്ട് ആരുമില്ല മണിക്കരേ. എനിക്കിനി ആരുണ്ട്? ബോംബെ നിങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയതാരാ? മോനായി. എന്തിന്? ഇവിടെ ഇത്തിരി വേലയുണ്ടെന്ന് പറഞ്ഞു. ഓഹോ, എന്തൊക്കെയായിരുന്നു ആ ഇത്തിരി വേലകൾ? രാജു എന്നൊരു പഴയ ഗുണ്ടയും പിന്നെ ഒരു കന്യാസ്ത്രീ കൊച്ചിനെയും തീർത്തു തരണമെന്ന് മോനായി എന്നോട് ബോംബെ വന്ന് പറഞ്ഞു. എന്ത് ആപത്ത് വന്നാലും രക്ഷിച്ചോളാന്നും പറഞ്ഞപ്പോ ഞാൻ അവന്റെ കൂടെ കയറി ഇങ്ങ് പോന്നു. വക്കീൽ സിസ്റ്റർ ഒളിപ്പിച്ചു വെച്ചിരുന്ന രാജുവിനെ പാപ്പി കാണിച്ചു തന്നെങ്കിലും എനിക്ക് മുമ്പേ ആരോ അവനെ കൊന്ന് ക്വാറി കൊണ്ടുപോയി ഇട്ടിരുന്നു സാറേ. കന്യാസ്ത്രീ ആയതുകൊണ്ട് അവരെ കയ്യിൽ ഒത്തു കിട്ടാൻ ഇത്തിരി പാടായിരുന്നു. ആ ദിവസങ്ങളിലൊന്നും കന്യാസ്ത്രീ പെണ്ണ് മടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയില്ല. അതുകൊണ്ടാ പാപ്പിയെയും കൂട്ടി മടത്തിൽ തന്നെ കയറി കൊല്ലാൻ ഞാൻ തീരുമാനിച്ചത്. സിസ്റ്റർ അമലയുടെ ടൈപ്പ് റൈറ്ററിൽ നിന്ന് കിട്ടിയ വിരലടയാളം നിന്റേതല്ലെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. പിന്നെ അത് ആരുടെ കയ്യാ? എനിക്കറിയില്ല. ആരാണ് ആ ആത്മഹത്യാക്കുറിപ്പ് നിന്റെ കയ്യിൽ തന്നത്? മോനായിയാണ് തന്നത്. അൻവർ. മോനായി, നിങ്ങളാണോ സിസ്റ്റർ അമലയുടെ ആത്മഹത്യാക്കുറിപ്പ് ടൈപ്പ് ചെയ്ത് കാർലോസിന്റെ കയ്യിൽ കൊടുത്തത്? അല്ല സർ, അവൻ എന്നോട് പറഞ്ഞു അവൻ തന്നെ എല്ലാം ചെയ്തെന്നാണ്. ആ, താങ്ക് യു. കേട്ടല്ലോ കാർലോസ് പുണ്യാളൻ, ഒന്നും പുറത്തു പറയില്ലെന്ന ഉറപ്പിൽ, ഒറ്റിക്കൊടുക്കില്ലെന്ന ധാരണയിൽ സിസ്റ്റർ അമലയെ കൊല്ലാൻ ആ രാത്രി നീ കൂട്ടിന് പോയത് ആരുടെ കൂടെ? നിന്നെ കൊണ്ട് പറയിക്കാവുന്ന ഞാൻ നോക്കട്ടെ. ഇവൻ പറയില്ല കർത്ത. മൂലമറ്റം പവർ സ്റ്റേഷനിലും മുഴുവൻ പവർ ഇടിച്ചു കയറ്റിയാലും ഇവൻ സത്യം പറയില്ല. പക്ഷെ കാർലോസ് പോലും അറിയാതെ കാർലോസിൽ നിന്ന് തന്നെ സത്യം മുഴുവൻ ഞങ്ങൾ ചോർത്തിയെടുക്കും. തൽക്കാലം ഇദ്ദേഹത്തിന് ഒരു പായ വിരിച്ചു കൊടുക്ക സബ് ജയിലിൽ. മണിക്കർ തോക്കരുത്. ഡിപ്പാർട്ട്മെന്റ് തോറ്റ് എഴുതി തള്ളിയ 100 കേസുകെട്ടുകളിൽ മറ്റൊരു പഴങ്കടലാസായി ചെതറിച്ചു പോകരുത്. എന്റെ കാളിയാറച്ചന്റെ ചോരപ്പാടുകൾ ഇല്ല സർ, ഒരിക്കലും ഒന്നുണ്ടാവില്ല. തന്റെ ജയം കാണാൻ ഞാൻ ഉണ്ടാവില്ലടോ. ആയുസിനെ അധികമില്ലെന്ന് അകത്ത് നിന്ന് ആരും മന്ത്രിക്കുന്നു.
കുറച്ച് ദിവസങ്ങളായി. സ്റ്റോപ്പ് ജോക്കിംഗ് സർ. എല്ലാ തീക്കണ്ണുകളും ഇപ്പൊ എന്റെ നേർക്കാടു. എന്റെ ജീവൻ രക്ഷിക്കാൻ ആർക്കും ആവില്ല. ജമാൽ, പത്രോ സാറിനെ ഉടനെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാറ്റണം. സാർ, സാറിന് ചുറ്റും എപ്പോഴും നമ്മുടെ ആളുകൾ ഉണ്ടാവും. പത്രോ സാറിന് മാത്രമല്ല, ഈ വാർണിംഗ് നമുക്കും ബാധകമാണ് സാർ. യെസ്, ഇനിയും നമ്മുടെ കാക്കയിൽ ചോരപ്പാടുകൾ വീഴും. നമ്മൾ അടുത്തെത്തിയെന്ന് ആരൊക്കെയോ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. തന്ന വാക്ക് പാലിച്ചില്ലെങ്കിൽ നടന്നൊക്കെ തുറന്ന് പറയാൻ എനിക്ക് ഒരു മിനിറ്റ് മതി. കർത്താവേ, ട്രേസേഴ്സ് നമ്പർ.